കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിക്ക് വരുന്ന പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ രീതിയിൽ പല തരത്തിൽ വരുന്ന വ്യത്യാസങ്ങളാണ് നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ അതിനൊരു പ്രൂഫുമായിട്ടാണ് ഈ ക്ലാസ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറയുണ്ടായി ഹൈറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് അഥവാ ഓൾട്ടിറ്റ്യൂഡ് കൂടുന്നതിനനുസരിച്ചിട്ട് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കുറയുമെന്നും അതുപോലെ ഡെപ്ത് കൂടുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കുറയുമെന്നും പഠിക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു പ്രൂഫ് ആവശ്യമാണ്. ആ പ്രൂഫാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു എർത്ത് ഒരു ഹോമോജീനിയസ് സ്ഫിയറായിട്ട് കൺസിഡർ ചെയ്യുക. അതായത് എർത്തിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും ഒരുപോലെ ആയിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ ഒരു പെർഫെക്റ്റ് സ്ഫിയറായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ മാത്രമല്ല അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എച്ച് വെച്ചിട്ട് റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. എർത്തുനിന്ന് മുകളിലേക്ക് പോകുന്തോറുമുള്ള ഹൈറ്റ് എച്ച് എന്ന് പറയുന്ന ലെറ്റർ വെച്ച് റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. എർത്തിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ലെറ്റർ ആർ ആയിട്ട് റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചിത്രം നോക്കുക. അപ്പോൾ ഒരു പോയിൻ്റ് മാസ് ഒരു എച്ച് ഹൈറ്റിൽ വെച്ചിട്ടുള്ളതായിട്ട് സങ്കല്പിക്കുക. എർത്തിൽ നിന്ന് ഒരു എച്ച് ഹൈറ്റിൽ എർത്തിൻ്റെ സർഫസിൽ നിന്ന് ഒരു എച്ച് ഹൈറ്റിൽ ഒരു പോയിൻ്റ് മാസ് വെച്ചിട്ടുള്ളതായിട്ട് സങ്കല്പിക്കുക. നൗ ദ ഡിസ്റ്റൻസ് ഓഫ് ദ മാസ് ഫ്രം ദ സെൻറ്റർ ഓഫ് എർത്ത് എന്ന് പറയുന്നത് എത്രയായിരിക്കും? എർത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് ആ മാസിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയായിരിക്കും? അത് R+H ആയിരിക്കും അല്ലേ? എർത്തിൻ്റെ റേഡിയസിനോട് ഹൈറ്റ് കൂട്ടിയ വാല്യൂ ആയിരിക്കും ആ ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. സോ ദ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഓൺ ദ മാസ് എത്രയായിരിക്കും? നമുക്കറിയാം ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഓൺ ദ മാസ് Gmm/r² ആയിരിക്കും. ഇവിടെ നമ്മുടെ R എന്ന് പറയുന്നത് എന്ത്? അല്ലെങ്കിൽ Gmm/d². ആ ഡിസ്റ്റൻസിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് R+H ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ദ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഓൺ ദ മാസ് ഈസ് ഈക്വൽ ടു Gmm/r+H² ആയിരിക്കും. സോ ദ ആക്സിലറേഷൻ എക്സ്പീരിയൻസ്ഡ് ബൈ ദ ബോഡി എത്രയായിരിക്കും? That is GH is equal to Gm/r+H². ആക്സിലറേഷൻ എക്സ്പീരിയൻസ്ഡ് ബൈ ദ ബോഡി എന്ന് പറയുന്നത് ഇത്രയായിരിക്കും. അതെങ്ങനെ കണ്ടുപിടിക്കുക? അത് കണ്ടുപിടിക്കാൻ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. വെയിറ്റ് ഈസ് ഈക്വൽ ടു വസ്തുവിൻ്റെ വെയിറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെയിറ്റ് ഈസ് ഈക്വൽ ടു ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്ന് ഇക്വേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ബോത്ത് ഇക്വേറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലും എമ്മിൻ്റെ ക്വാണ്ടിറ്റി അത് നെഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് GH ഈസ് ഈക്വൽ ടു, അതായത് അറ്റ് എ ഹൈറ്റ് എച്ചിൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി GH ഈസ് ഈക്വൽ ടു Gm/r+H² എന്ന് കിട്ടും. ഇനി ദ ആക്സിലറേഷൻ എക്സ്പീരിയൻസ്ഡ് ബൈ ദ ബോഡി ഓൺ സർഫസ് ഓഫ് എർത്ത് എത്രയായിരിക്കും? സർഫസിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കാണാൻ എന്താ വേണ്ടത്? H എന്ന് പറയുന്ന ഹൈറ്റ് ഒഴിവാക്കുക. അതായത് Gm/r² ആയിരിക്കും എന്ത്? ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ രണ്ട് ഇക്വേഷൻ, അതായത് GHൻ്റെ ഇക്വേഷൻ, അതായത് അറ്റ് ഹൈറ്റ് എച്ചിലുള്ള ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയും കിട്ടിയിട്ടുണ്ട്, അതുപോലെ സർഫസിലുള്ള ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയും കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് ഇക്വേഷൻ ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രത്തോളം ഫാക്ടർ വ്യത്യാസപ്പെടുന്നുണ്ട് ഹൈറ്റ് മാറുമ്പോൾ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിക്ക് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ GHന് കിട്ടിയ ഇക്വേഷൻ കിട്ടിയ ഇക്വേഷനും തമ്മിൽ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? GH ഡിവൈഡ് ബൈ G ഈസ് ഈക്വൽ ടു R²/r+H² R²/r+H² എന്ന് കിട്ടും. അപ്പോൾ അതിനെ നമുക്ക് സോൾവ് ചെയ്താൽ കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 1 - 2h/r ആണ്. ഓക്കെ, 1 - 2h/r ആണ്. ഓർ GH ഈസ് ഫൈനലായിട്ട് നമുക്ക് പറയാൻ പറ്റും GH ഈസ് ഈക്വൽ ടു G × 1 - 2h/r ആണ്. അപ്പോൾ GHൻ്റെ ഇക്വേഷൻ, അതായത് ഹൈറ്റ് കൂടുമ്പോഴുള്ള അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഹൈറ്റിലെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഈസ് ഈക്വൽ ടു ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഓൺ ദ സർഫസ് ഓഫ് എർത്ത് ഇൻറ്റു 1 - 2h/r. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് കൂടുന്തോറും GH എന്ന് പറയുന്ന ക്വാണ്ടിറ്റി കുറഞ്ഞു വരും ഈ ഇക്വേഷൻ പ്രകാരം. അപ്പോൾ ഈ രീതിയിലാണ് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഹൈറ്റ് കൂടുന്ന സമയത്ത് കുറഞ്ഞു വരുന്നത്.